ഹലോ, അമ്മാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മുരിങ്ങയിലയും ചക്കക്കുരുവും ചേർന്നുള്ള ഒരു കറിയാണ്. അതിനായി മുരിങ്ങയില ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ചക്കക്കുരു എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് കൂടി ചേർത്ത് കുക്കറിലൊന്ന് വെക്കാം. ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ജാറിൽ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളി, ജീരകം എന്നിവ ചേർത്ത് അരച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതൊന്ന് ഉടച്ച് വയ്ക്കാം. പിന്നീട് അതിലേക്ക് മുരിങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറിയാണ്. മുരിങ്ങയും പരിപ്പും പോലെ തന്നെ മുരിങ്ങയും ചക്കക്കുരുവും നല്ല ഒരു ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള വെള്ളം മിക്സിയുടെ ജാറിൽ കഴുകിയിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. അമ്മാസ് വ്ളോഗ് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നീട് അതിലേക്ക് ഒരു താളിപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി അല്ലി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു 4 വറ്റൽമുളക് ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. താളിപ്പ് തയ്യാറാക്കി. മുരിങ്ങയില ചക്കക്കുരു ചേർത്തുള്ളൊരു കറി നല്ല ടേസ്റ്റുള്ളതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അതിൻ്റെ കൂടെ ഒരു അച്ചാർ കൂടി ഉണ്ടെങ്കിൽ ചോറിന് കുശാലായി. താളിപ്പൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും ഒന്ന്